ഹായ് ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾക്ക് ഡാർജിലിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിൽ നല്ല മഴയുണ്ട്. അവിടെ എങ്ങനെയാണെന്ന് അറിയില്ല. നമ്മളിപ്പോൾ ഡാർജിലിങ്ങിലാണുള്ളത്. ഗായ്സ്, നമ്മൾ മേഘത്തിൻ്റെ ഇടയിലോട്ട് കയറുന്നു. സീ ലെവലിൻ്റെ എത്ര ഉയരത്തിലാണെന്ന് അറിയില്ല. ദിവസം ഇവിടെ സ്റ്റേ ചെയ്യാനാണ് പോണത്. ഇവിടുത്തെ നൈറ്റ് വ്യൂ അടിപൊളിയാണ്. ഞാൻ അവസാനം അത് കാണിച്ചത്. മേഘത്തിൻ്റെ ഇടയിലോട്ട് കയറാൻ പോവുകയാണ് നമ്മൾ. ഓഹോ, വെരി എക്സൈറ്റഡ്. ഇതായിരുന്നു നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അടുത്തൊരു വളവിൽ അതും കാണിച്ചു തരാം. മലയിൽ നിന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പ്രശ്നങ്ങൾ എത്ര താഴെ കാണാന്നുള്ളതാണ്. നല്ല കാറ്റുണ്ട് ഇവിടെ. പിന്നെ മഴയും തണുപ്പും അങ്ങനൊരു എല്ലാം കൂടെ കൂടിക്കലർന്നൊരു കാലാവസ്ഥ. स्पॉट है यहाँ पे. അങ്ങനെ ഗൈസ്, നമ്മൾ മേഘത്തിൻ്റെ ഇടയിൽ കയറി കഴിഞ്ഞിരിക്കുന്നു. ആ वो जो घर है बाकी देखो इसको. ओ भाई, हमने तो स्काई के अंदर घुस दिया. ഇത് കാണുക. ഈ വളവും കാണുക. ഇതാണ് മേഘം. കേരള കണ്ട മക്കളെ. നിങ്ങൾ മേഘം കണ്ടിട്ടുണ്ടടാ? ഇനിയിപ്പോൾ വഴികളിൽ ഫുള്ള് മേഘമായിരിക്കും. തുടങ്ങി. നമ്മൾ പൊന്മുടി പോകുമ്പോഴത്തേക്കൊരു മഞ്ഞ് മൂടിയൊരവസ്ഥ ഉണ്ടായിരുന്നു. ആ ഒരവസ്ഥയാണ്. ആൻഡ് ദിസ് ഈസ് ഡാർജിലിംഗ്. ഓ
പ്രകൃതി ഭംഗി തുളുമ്പുന്ന അതിമനോഹരമായ പൂങ്കാവനം. നിങ്ങൾക്കേവർക്കും സ്വാഗതം. ये लगा वीडियो बनाने वाला भाई. ये है हमारा चर्च. അതായത് പള്ളി എന്ന് പറയും. ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പള്ളി. അന്നിട്ട് ഇരുമ്പ് ഷീറ്റാണ്, പിന്നെ ഇതുമായിട്ട് മാറ്റിയിട്ടില്ല. വീണ്ടും അതേപോലെ കാറ്റ്. മഴയില്ല, മഴ ഇപ്പം എന്തായാലും പെയ്യും. എന്തായാലും ഇവിടെ മഴ പെയ്യുന്ന കാലാവസ്ഥയാണ്. കാറ്റ്, നല്ല കാറ്റുണ്ട്. നല്ല കാറ്റുണ്ട്, ഭയങ്കര കാറ്റ്. ഒടുക്കത്തെ കാറ്റെന്ന് വെച്ചാൽ ഒടുക്കത്തെ കാറ്റ്. ഈ കാണാൻ പറ്റുന്നുണ്ടാകാം നിരകൾ. അവിടെയൊക്കെ വീടൊക്കെ ഉണ്ട്. ആ പൊട്ടുപൊട്ടായിട്ട് കാണുന്നതൊക്കെ വീടുകളാണ്. പിന്നെ അവിടെ കാറ്റ് നിങ്ങൾക്ക് കാണാം, നല്ല കാറ്റുണ്ട്. കാറ്റെന്ന് വെച്ചാൽ ഒടുക്കത്തെ കാറ്റ്. ഫോണ് കയ്യിൽ നിന്ന് പോകണമല്ലോ തോന്നുന്നു. ഇപ്പം മഹാദേവ് ക്ഷേത്രമുണ്ട് ഇവിടെ, അടുത്തൊരു മഹാദേവ് ക്ഷേത്രം. അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളിത് കാണുക. എന്തുകൊണ്ട് അവിടെ മാത്രം, ആ ഒരു കാണുന്ന സ്ഥലത്ത് മാത്രമാണ് സൂര്യകിരണം വീഴുന്നത്. എന്താ വേറെ ഒരിടത്തും ഇല്ല, എല്ലാവരും ഇരുണ്ടളഞ്ഞ് നടക്കണം.